Hi friends, welcome to Simple and Tasty. Nammal innu base cake aya sponge cake aanu prepare cheynathu. Ingredients endukkaya nokkam. Maida 1 cup. Podicha panjasara 1/4 cup. Cheru choodulla paal nammal 1/4 cup eduthittunde. Measurement correct aayirikkanayittu sradhikka. Ore cupil thanne measure cheyanayittu sradhikka ṭo. Refined oil 1/4 cup 4 mutta normal temperature la irikkanayittu sradhikka ini namukku vanilla essence avashyamaanu 1 teaspoon baking powder 1 teaspoon baking soda 1/2 teaspoon 1 teaspoon vinagre nammal da idu pole oru saucepan il aanu cake prepare cheynathu ningalku venengil cake inde moldilum cheyyavunnathaanu ഇതില ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട് നമ്മൾ അതിനെ கரெക്റ്റ് ഷേപ്പിൽ വെട്ടിയിട്ട് വെച്ചിട്ടുണ്ട് ഒരു ടൈറ്റ് ലിഡും വേണം ഇനി നമ്മൾ ബേക്ക് ചെയ്യുന്നത് ഒരു ദോശ പാനിൽ ഗ്യാസിന്റെ മുകളിൽ വെച്ചിട്ടാണ് പഴയ ഒരു ദോശ പാൻ ഇതിനായിട്ട് യൂസ് ചെയ്യാം അപ്പോൾ ആദ്യം നമുക്ക് മുട്ടയുടെ മഞ്ഞയും വെള്ളയും സെപ്പറേറ്റ് ചെയ്ത് എടുക്കാം അപ്പോൾ മുട്ട എടുക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് നോർമൽ ടെമ്പറേച്ചറിൽ ആയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടെ യൂസ് ചെയ്യാതിരിക്കുക കുറച്ച് നേരം പുറത്ത് വെച്ച് അതൊന്ന് റൂം ടെമ്പറേച്ചറിൽ ആവാനായിട്ട് വെയിറ്റ് ചെയ്യുക ട്ടോ അപ്പോൾ ഞാൻ മുട്ടയുടെ വെള്ള ഒരു ഗ്ലാസ് ബൗളിൽ എടുത്തിട്ട് ഒരു ഇലക്ട്രിക് ബീറ്റർ വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ആ ബൗളിന് കുറച്ചൊന്ന് ചൂടുണ്ടെങ്കിൽ വളരെ നന്നായിട്ട് ബീറ്റ് ചെയ്ത് കിട്ടുന്നതായിരിക്കും കുറച്ചൊന്ന് പതഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര 3 സ്റ്റേജ് ആയിട്ട് ചേർത്ത് കൊടുക്കുക ആദ്യം കുറച്ച് പഞ്ചസാര ചേർക്കുക അത് നന്നായിട്ട് ബീറ്റ് ചെയ്യുക അത് നന്നായിട്ട് അലിഞ്ഞതിന് ശേഷം പിന്നെയും കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക അതും ബീറ്റ് ചെയ്യുക അങ്ങനെ 3 സ്റ്റേജ് ആയിട്ട് നമ്മൾ പഞ്ചസാര ചേർത്ത് അത് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കുക അപ്പോഴേക്കും നമ്മുടെ മുട്ട വെള്ള നല്ലൊരു ക്രീമി ആൻഡ് ഫ്ലഫി ആയിട്ട് മാറിയിട്ടുണ്ടാകും ഇതിപ്പോൾ ഇലക്ട്രിക് ബീറ്റർ ആയത് കാരണം പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും നമ്മുടെ സാധാരണ കൈവെച്ച് നമ്മൾ ബ്ലെൻഡ് ചെയ്യുന്നതായാലും അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കുറച്ച് കൂടുതൽ നേരം നമ്മൾ മിക്സ് ചെയ്യേണ്ടി വരും അത്രയേ ഉള്ളൂ അപ്പോൾ ഇതാ നമ്മൾ ലാസ്റ്റ് പാർട്ടും ചേർത്ത് കഴിഞ്ഞു ഇനി നമ്മളിത് നല്ല ഫ്ലഫി ആയി വരുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കുക സോഫ്റ്റ് പീക്സ് ഫോം ചെയ്യുന്നത് വരെ നമുക്കിതുപോലെ ചെയ്യാം കൈവെച്ച് ചെയ്താലും ഇതേപോലെ തന്നെ കിട്ടും ഇനിതാ നമ്മൾ മുട്ടയുടെ മഞ്ഞ എടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ആ പതഞ്ഞു വന്നിരിക്കുന്ന എഗ് വൈറ്റിലേക്ക് ചേർത്ത് അതും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം അപ്പോൾ നമ്മുടെ ബാറ്റർ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് ഇനി നമ്മളിതിൻ്റെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്യാം അതിനായിട്ട് ഒരു അരിപ്പയിലേക്ക് നമ്മൾ മൈദയും ബേക്കിംഗ് പൗഡറും ചേർത്ത് നന്നായിട്ട് അരിച്ച് ഒരു ബൗളിലേക്ക് മാറ്റാം നല്ലതുപോലെ അരിച്ചെടുക്കുക അതിനുശേഷം നമ്മൾ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമ്മുടെ ആ എഗ്ഗിൻ്റെ ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ഇനിതാ ഇതേപോലെ ഒരു സ്പാറ്റുല വെച്ചിട്ട് നമ്മൾ ഓവർ മിക്സ് ചെയ്യാതെ പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കുക ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇളം ചൂടുള്ള പാലിലേക്ക് റിഫൈൻഡ് ഓയിൽ ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക എന്നിട്ട് ഇതിൻ്റെ മിക്സും കൂടി നമ്മുടെ ബാറ്ററിലേക്ക് ഒഴിച്ച് പതുക്കെ മിക്സ് ചെയ്തെടുക്കുക ഓവറായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ കേക്കിൻ്റെ സോഫ്റ്റ്നെസ് നഷ്ടപ്പെടും അതുകൊണ്ടാണ് പതുക്കെ മിക്സ് ചെയ്യാനായിട്ട് വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ ഇനി നമ്മൾ 1 ടീസ്പൂൺ വിനാഗിരി എടുത്ത് അതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ മിക്സ് ചെയ്ത് അപ്പോൾ തന്നെ നമുക്കതൊന്ന് പതയുന്നത് കാണാം ഇമ്മീഡിയറ്റ്ലി നമ്മളത് നമ്മുടെ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ഈ സമയത്ത് നമ്മൾ നമ്മുടെ ദോശ പാൻ ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം നമ്മളൊന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം അവനിലാണ് ചെയ്യുന്നതെങ്കിൽ അവൻ ഇതുപോലെ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കണം ഇനി നമ്മൾ സോസ് പാനിൽ നന്നായിട്ട് എണ്ണയോ ബട്ടറോ തടവി നല്ലതുപോലെ റെഡിയാക്കി എടുക്കുക സൈഡിലും ആ ബട്ടർ പേപ്പറിലൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക നമ്മുടെ ബാറ്റർ അതിലേക്ക് ഒഴിച്ച് ഒരു 15 മുതൽ 20 പ്രാവശ്യം വരെ ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്യുക അതിനുശേഷം നമ്മുടെ ദോശ പാനിലേക്ക് വെച്ച് കൊടുക്കുക ലിഡ് നന്നായിട്ട് ടൈറ്റായിട്ട് ക്ലോസ് ചെയ്യുക ആ ലിഡിൽ ചെറിയൊരു എയർ സ്പേസ് ഉണ്ട് നമുക്കതൊരു ചെറിയ പേപ്പറിൻ്റെ കഷ്ണം വെച്ചിട്ട് ക്ലോസ് ചെയ്യാവുന്നതാണ് ഇനി ഒരു 30 മുതൽ 35 മിനിറ്റ് വരെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം അപ്പോൾ ആ സൈഡൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ടുള്ള നമ്മുടെ സ്പഞ്ച് കേക്ക് റെഡി ഇത് നല്ല വലിയ കേക്കാണ് നമുക്കിത് ഇങ്ങനെ തന്നെ വേണമെങ്കിലും കഴിക്കാം ഇല്ല 3-4 ലെയേഴ്സായി കട്ട് ചെയ്തിട്ട് നമ്മുടെ ചോക്ലേറ്റ് ഗനാഷോ അല്ലെങ്കിൽ ക്രീമോ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ട് അങ്ങനെയും നല്ല അടിപൊളിയാക്കാവുന്നതാണ് ഇതേ മെഷർമെൻറ്റിൽ നിങ്ങൾക്ക് പല കളർ യൂസ് ചെയ്തിട്ട് ചെയ്യാം പല ഫ്ലേവേഴ്സ് യൂസ് ചെയ്തിട്ട് ചെയ്യാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്കിത് പ്രിപ്പയർ ചെയ്യാവുന്നതാണ് കേട്ടോ ഒരിക്കലും ഫെയിലാവാത്ത കേക്കാണ് ഒട്ടും കേക്ക് ഉണ്ടാക്കാൻ അറിയാത്തവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് എന്തായാലും ട്രൈ ചെയ്യുക നിങ്ങളുടെ കോമൻസ് അറിയിക്കുക കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ താങ്ക് യു